Hi friends, welcome to QNET tutorial. In this we discuss the capital structure of MCQs. Then we class. First question is, which is not the technique of capital structure analysis? Capital structure analysis is the techniques question is question. Options are trading on equity, capital gearing, capital budgeting, and the cost of capital. Now, we will see these terms. Capital structure is the debt equity mix. Capital structure is the organization use business use different sources of capital. Capital structure is the debt plus equity. Now, we will see the question. Capital structure and techniques are the question. The first option is trading on equity. Trading on equity is favorable financial leverage. That is, leverage is financial leverage in the borrowed money, that is, debt money used to use. Financial leverage is trading on equity. The other option is capital budgeting. Capital budgeting is long term. Project ile investment nadathuna aa oru investment decision eyana capital budgeting nu parayunnathu adhaayathu long term activities ile investment nadathunadhineyana capital budgeting nu parayunnathu ini adutathana capital gearing. Capital gearing nu parayunnathile fixed cost bearing funds um equity share capital um thammilulla aa oru relationship allengil ratio eyana capital gearing nu parayunnathu. Now, fixed cost bearing funds are preference shares and debentures. Fixed cost bearing funds are debentures. We have interest in fixed charge. That is the preference shares and dividend. That is fixed. So, debentures and preference shares are fixed cost bearing funds. Now, capital gearing is fixed cost bearing fund divided by equity share capital. In the fixed cost bearing funds, the firm is high gearing. That is, gearing high. In equity shares, the firm is low gearing. That is, the fixed cost bearing funds, equity share capital, the ratio is greater than 1. That is high geared. Now, capital gearing ratio is less than 1. That is low geared firm. That is the cost of capital. Cost of capital is the cost of obtaining funds. Cost of capital. That is the minimum rate. Investors are investment, business. I investors expect chain return on cost of capital. Now, cost of capital components are cost of debt plus cost of equity plus cost of debentures plus cost of retained earnings. That is cost of capital. Cost of debt in the debentures expect chain our interest in the parinadana. Debentures in our fixed interest and cost of debt. Then cost of equity in preference shares one preference shareholders in equity shareholders in dividend kodukunda. Upon cost of capital minimum rate of return. Investors expect chain minimum rate of return and cost of capital in the parinadana. Now, we have to choose the capital structure and techniques. Capital structure and techniques are capital budgeting. Capital budgeting is long term asset, long term project investment. Capital budgeting is the same. This is the overall capitalization rate and the cost of debt remain constant for all degrees of financial leverage. That is the overall capitalization rate in the barnitendale KO. Cost of debt in the barnitendale KD. Upon question in the barnitendale,
കെ യുയും കെ ഡിയും കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നത് ഈ ഏത് അപ്രോച്ച് അല്ലെങ്കിൽ ഏത് തിയറിയിലാണ് കെ യുയും കെ ഡിയും കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നത് എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത്. അപ്പം ക്യാപിറ്റൽ സ്ട്രക്ചറിന് നാല് തിയറീസ് ആണുള്ളത്. ട്രഡീഷണൽ തിയറീസ്, നെറ്റ് ഇൻകം തിയറി, നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം തിയറി ആൻഡ് MM തിയറി. MM തിയറി എന്ന് പറഞ്ഞാൽ മോഡി ഗില്യാനി ആൻഡ് മില്ലർ തിയറി. ട്രഡീഷണൽ തിയറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെറ്റ് ഇൻകം തിയറീൻ്റെയും നെറ്റ് ഓപ്പറേറ്റീവ് ഇൻകം തിയറീൻ്റെ ഒരു മിഡ് പോയിൻ്റ് ആണെന്ന് പറയാം. അതായത് മിഡ് വേ ആണെന്ന് പറയാം. ട്രഡീഷണൽ തിയറി എന്ന് പറയുന്നത് നെറ്റ് ഇൻകം തിയറീൻ്റെയും നെറ്റ് ഓപ്പറേറ്റീവ് ഇൻകം തിയറീൻ്റെ ഒരു മിഡ് പോയിൻ്റ് ആണെന്ന് പറയാം. ഇനി അടുത്തതാണ് നെറ്റ് ഇൻകം തിയറി. നെറ്റ് ഇൻകം തിയറി എന്ന് പറയുന്നത് അവിടെ ഡെപ്റ്റ് കൂടുതൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വാല്യൂ കൂട്ടും, അതുപോലെ തന്നെ ഓവറോൾ കോസ്റ്റ് കുറയ്ക്കുമെന്നാണ് നെറ്റ് ഇൻകം തിയറിയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ നെറ്റ് ഇൻകം തിയറി എന്ന് പറയുന്നത് റെലവൻസ് തിയറിയാണ്. നെറ്റ് ഇൻകം തിയറിക്ക് മൂന്ന് അസംഷൻസ് ആണ് മെയിനായിട്ടുമുള്ളത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് അസംഷൻ ആണ് KDM KEM കോൺസ്റ്റൻ്റ്, അതേപോലെ തന്നെ ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കും. അതായത് ഡെപ്റ്റ് കൂടുമ്പോൾ, ഡെപ്റ്റ് കൂടുതൽ യൂസ് ചെയ്യുമ്പം ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറയുമെന്നാണ് നെറ്റ് ഇൻകം തിയറി പറയുന്നത്. നമുക്കിനി ഇതിൻ്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നോക്കാം. ഫസ്റ്റ് അസംഷൻ പറഞ്ഞത് KDM KEM കോൺസ്റ്റൻ്റ് ആണെന്നാണ് ഫസ്റ്റ് അസംഷൻ പറയുന്നത്. അതായത് KD എന്ന് പറയുന്നത് 5%, KE എന്ന് പറയുന്നത് 10%. അതേപോലെ തന്നെ KD എന്ന് പറയുന്നത് KEനേക്കാളും, അതായത് കോസ്റ്റ് ഓഫ് ഡെപ്റ്റ് എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റീനെക്കാട്ടിലും കുറവായിരിക്കുമെന്നാണ് പറയുന്നത്. അതായത് KD less than KE ആണ്. ഇങ്ങനെ KD കോസ്റ്റ് ഓഫ് ഡെപ്റ്റ് എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റീനെക്കാളിലും കുറവാകാൻ കാരണമെന്ന് പറയുന്നത് ടാക്സ് ഡിഡക്ഷൻസ് കിട്ടും. അതേപോലെ തന്നെ എന്തിന് ഡെപ്റ്റിന് ടാക്സ് ഡിഡക്ഷൻസ് കിട്ടും, അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത്, അതായത് ഡിബഞ്ചേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് കുറവായിരിക്കും. അതുകൊണ്ടാണ് കോസ്റ്റ് ഓഫ് ഡെപ്റ്റ് കോസ്റ്റ് ഓഫ് ഇക്വിറ്റീനെക്കാട്ടിലും കുറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഹയർ റിട്ടേൺ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഡെപ്റ്റിനേക്കാളും ഹയർ ആയിരിക്കുന്നത്. ഈ ഒരു തിയറിയിൽ പറയുന്നത് ഡെപ്റ്റ് കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ, അതായത് ഡെപ്റ്റ് എന്ന് പറയുന്നത് കൂടുതൽ യൂസ് ചെയ്യുമ്പം അവിടെ ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറയുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പം ഈ ഒരു പോയിന്റിൽ നമ്മൾ ഡെപ്റ്റ് എന്ന് പറയുന്നത് കുറവായിരുന്നു. ഇപ്പം ഇത് 5 ആണെങ്കിൽ ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കൂടുതലായിരുന്നു. ദെൻ അതൊരു 10 കൂടിയപ്പം, ഡെപ്റ്റ് കൂടിയപ്പം ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറയാൻ തുടങ്ങി. ദെൻ ഒരു 30 പോയപ്പം ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് പിന്നെയും കുറയുകയാണ്. അതായത് ഡെപ്റ്റ് കൂടുതൽ യൂസ് ചെയ്യുകയാണെങ്കിൽ ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓവറോൾ കോസ്റ്റ് കുറയാൻ എന്താ കാരണം? ടാക്സും അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ്, അതായത് ഡെപ്റ്റിന് ടാക്സ് ഡിഡക്ഷൻസ് കിട്ടും, അതേപോലെ തന്നെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റീനെക്കാട്ടിലും കുറവാണ്. ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് ഡിവിഡൻഡിനെക്കാട്ടിലും കുറവാണ്. അപ്പം നെറ്റ് ഇൻകം തിയറിയിൽ അല്ലെങ്കിൽ നെറ്റ് ഇൻകം അപ്രോച്ചിൽ കോസ്റ്റ് ഓഫ് ഡെപ്റ്റും കോസ്റ്റ് ഓഫ് ഇക്വിറ്റിയും കോൺസ്റ്റൻ്റ് ആയിരിക്കും. അതേപോലെ തന്നെ ഡെപ്റ്റ് കൂടുമ്പം ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അടുത്ത തിയറി നോക്കാം, നെറ്റ് ഓപ്പറേറ്റീവ് ഇൻകം തിയറി. നെറ്റ് ഇൻകം അപ്രോച്ച് എന്ന് പറയുന്നത് ഇറിലവൻസ് തിയറിയാണ്. അതായത് ഡെപ്റ്റ് കൂടുതൽ യൂസ് ചെയ്യുന്നത് വാല്യൂവിനെ അഫക്റ്റ് ചെയ്യുകയില്ല, അതേപോലെ തന്നെ ഓവറോൾ കോസ്റ്റ് റെഡ്യൂസ് ചെയ്യുകയില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതായത് ഡെപ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ട്, അത് വാല്യൂവിനെ അഫക്റ്റ് ചെയ്യുകയുമില്ല, കോസ്റ്റ് കുറയ്ക്കുകയില്ല എന്നാണ് നെറ്റ് ഓപ്പറേറ്റീവ് ഇൻകം അപ്രോച്ച് പറയുന്നത്. ഇനി നമുക്ക് ഈ ഒരു അപ്രോച്ചിൻ്റെ അസംഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 3 അസംഷൻസ് ആണുള്ളത്. ഫസ്റ്റ്, KD KEOയും കോൺസ്റ്റൻ്റ് ആണ്. അതേപോലെ തന്നെ KE ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് കോസ്റ്റ് ഓഫ് ഡെപ്റ്റും ഓവറോൾ കോസ്റ്റും കോൺസ്റ്റൻ്റ് ആണ്. കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
നെറ്റ് ഇൻകം അപ്രോച്ചിൽ കോസ്റ്റ് ഓഫ് ഡെറ്റും കോസ്റ്റ് ഓഫ് ഇക്വിറ്റിയുമാണ് കോൺസ്റ്റന്റ്. ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ചിലാണെങ്കിൽ കോസ്റ്റ് ഓഫ് ഡെറ്റും ഓവറോൾ കോസ്റ്റും കോൺസ്റ്റന്റ് ആണ്. കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിൻ്റെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നോക്കാം. ഇവിടെ നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ചിൽ കെ ഡിയും കെ ഒയും കോൺസ്റ്റന്റ് ആണ്. കെ എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ കോസ്റ്റ് ഓഫ് ഡെറ്റ്, ഡെറ്റ് കൂടുന്നതിനനുസരിച്ച് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൂടാൻ കാരണമെന്ന് പറയുന്നത് ഇപ്പം ഡെറ്റ് കൂടുതൽ യൂസ് ചെയ്യുകയാണെങ്കിൽ റിസ്ക് കൂടാനുള്ള ചാൻസ് ഉണ്ട്. ഡെറ്റ് കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ റിസ്ക് കൂടും. അപ്പോൾ ഇക്വിറ്റി ഷെയർ ഹോൾഡേഴ്സ് ഹയർ റിട്ടേൺ എക്സ്പെക്ട് ചെയ്യും. ഹയർ റിട്ടേൺ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് കൂടും. അതുകൊണ്ടാണ് ഡിബഞ്ചർ കൂടുന്നതിനനുസരിച്ച് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കൂടാനുള്ള കാരണമെന്ന് പറയുന്നത്. ഇനിയിപ്പം നെറ്റ് ഇൻകം അപ്രോച്ചിലാണെങ്കിൽ കോസ്റ്റ് ഓഫ് ഡെറ്റ് കൂടുന്നതിനനുസരിച്ച് കെ ഒ എന്ന് പറയുന്നത് ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇവിടെ കോസ്റ്റ് ഓഫ് ഡെറ്റ് കൂടുന്നതിനനുസരിച്ച് കെ ഇ എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കൂടുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി കൂടുന്നത് ആ കോസ്റ്റ് ഓഫ് ഡെറ്റ് കൂടുമ്പോൾ ഓവറോൾ കോസ്റ്റ് കുറയുന്ന ആ ഒരു എഫക്റ്റ് റെഡ്യൂസ് ചെയ്യുകയാണ്, ആ ഒരു എഫക്റ്റ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കോൺസ്റ്റന്റ് ആയിരിക്കുന്നത്. അതായത് ഇവിടെ ഡെറ്റ് കൂടുമ്പോൾ ഓവറോൾ കോസ്റ്റ് കുറയുക എന്ന ആ ഒരു ബെനഫിറ്റ്, അതായത് ഓവറോൾ കോസ്റ്റ് കുറയുന്നതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ബെനഫിറ്റ് ഇവിടെ ഇക്വിറ്റീൻ്റെ കോസ്റ്റ് കൂടുന്നതിലൂടെ ആ ഒരു ബെനഫിറ്റ് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇക്വിറ്റീൻ്റെ കോസ്റ്റ് കൂടുന്നത് ആ ഒരു ബെനഫിറ്റിനെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കോസ്റ്റ് എന്ന് പറയുന്നത്, ഓവറോൾ കോസ്റ്റ് എന്ന് പറയുന്നത് കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നത്. സോ നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ചിന് മൂന്ന് അസംഷൻ ആണുള്ളത്. കെ ഡിയും കെ ഒയും കോൺസ്റ്റൻ്റ് ആയിരിക്കും. കെ എന്ന് പറയുന്നത് കോസ്റ്റ് ഓഫ് ഇക്വിറ്റി എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത തിയറിയാണ് MM തിയറി. MM തിയറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഡി കില്ലിയാണി ആൻഡ് മില്ലർ തിയറി. ഈ തിയറിക്ക് രണ്ട് അസംഷൻ ആണുള്ളത്. ഒന്ന് ടാക്സ് എക്സിസ്റ്റ് ചെയ്യുമ്പം, മറ്റൊന്ന് ടാക്സ് എക്സിസ്റ്റ് ചെയ്യാത്തപ്പം. ഇനിയിപ്പോൾ ടാക്സ് എക്സിസ്റ്റ് ചെയ്യുമ്പോഴാണെങ്കിൽ ആ തിയറി നെറ്റ് ഇൻകം അപ്രോച്ച് പോലെയാണ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത്. ഇനി ടാക്സ് എക്സിസ്റ്റ് ചെയ്യുന്നില്ലെങ്കിൽ NOI അപ്രോച്ച് പോലെയാണ് നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ച്. സോ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ക്യാപിറ്റലൈസേഷൻ റേറ്റും കോസ്റ്റ് ഓഫ് ഡെറ്റും കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നത് ഈ ഏത് തിയറിയിലാണ് എന്നാണ്. അപ്പം നെറ്റ് ഓപ്പറേറ്റിംഗ് ഇൻകം അപ്രോച്ചിലാണ് കെ ഡിയും കെ ഒയും കോൺസ്റ്റൻ്റ് ആയിരിക്കുന്നത്. നമുക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ മാച്ച് ദ ഫോളോയിങ് ആണ്. ഇവിടെ കോൺസെപ്റ്റും തന്നിട്ടുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ മീനിങ്ങും തന്നിട്ടുണ്ട്. ഈ കോൺസെപ്റ്റിനനുസരിച്ചുള്ള മീനിങ് നമ്മൾ മാച്ച് ചെയ്യാനാണ് ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കോൺസെപ്റ്റാണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ്. എന്താണ് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ, പ്ലാനിങ് ആൻഡ് കൺട്രോളിങ് ആണ് മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് എന്ന് പറഞ്ഞാൽ എന്താ, അതായത് ബിസിനസ്സിൽ ഫണ്ട് മാനേജ് ചെയ്യുക, അതായത് പ്ലാനിങ് ആൻഡ് കൺട്രോളിങ് ഓഫ് ഫണ്ട്സ് ആണ് ഫിനാൻഷ്യൽ മാനേജ്മെൻ്റ് എന്ന് പറയുന്നത്. ദെൻ അടുത്തതാണ് ഫിനാൻഷ്യൽ പ്ലാനിങ്. പ്ലാനിങ് എന്ന് പറഞ്ഞിട്ടുണ്ട് എന്താ, നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതിനെയാണ് പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ എന്താ, ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസ്, അതായത് ഏതൊക്കെ ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസിൽ നിന്നാണ് ഫണ്ട് റേസ് ചെയ്യാൻ പറ്റുക എന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നതിനെയാണ് ഫിനാൻഷ്യൽ പ്ലാനിങ് എന്ന് പറയുന്നത്. ദെൻ അടുത്തതാണ് ക്യാപിറ്റലൈസേഷൻ. ക്യാപിറ്റലൈസേഷൻ പറയുന്നതിന് മുമ്പ് ക്യാപിറ്റൽ സ്ട്രക്ചർ പറയാം. എന്താണ് ക്യാപിറ്റൽ സ്ട്രക്ചർ? ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ടേം സോഴ്സസ് ഓഫ് ഫണ്ട്സിനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതായത് ബിസിനസ്സിൽ യൂസ് ചെയ്യുന്ന ലോങ് ടേം സോഴ്സസ് ഓഫ് ഫണ്ട്സ്, അതായത് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റൽ, പ്രിഫറൻസ് ഷെയർ ക്യാപിറ്റൽ, ഡിബഞ്ചേഴ്സ്, റീറ്റെയിൻ ഏർണിങ്സ്, ആ ഒരു കോമ്പിനേഷനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതായത് ക്യാപിറ്റൽ റേസ് ചെയ്യുന്ന ആ ഡിഫറെൻ്റ് സോഴ്സസിൻ്റെ ആ ഒരു കോമ്പിനേഷനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. അതായത് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓരോ സോഴ്സസിൽ നിന്നും റേസ് ചെയ്യുന്ന ഫണ്ട്സാണ്. അതായത് ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലിൽ നിന്ന് 10 lakh,
പ്രിഫറൻസ് ഷെയർസ് 5 lakh, ക്യാപ് ഡിബഞ്ചേഴ്സ് 2 lakh, ദെൻ റീറ്റെയിൻ ഏർണിങ്സ് 1 lakh. അപ്പം ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോങ് ടേം ഈ എല്ലാം യൂസ് ചെയ്യുന്ന ഇക്വിറ്റി ഷെയർസും പ്രിഫറൻസ് ഷെയർസും ഡിബഞ്ചേഴ്സും റീറ്റെയിൻ ഏർണിങ്സും എല്ലാം യൂസ് ചെയ്തുകൊണ്ട് ക്യാപിറ്റൽ റേസ് ചെയ്യുന്നതിനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഈ ഒരു കോമ്പിനേഷനെയാണ് ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി ക്യാപിറ്റലൈസേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടോട്ടൽ എമൗണ്ട് റേസ് ചെയ്തത്, അതായത് ഈ സോഴ്സസിൽ നിന്നൊക്കെ നമ്മൾ ടോട്ടൽ റേസ് ചെയ്ത് ടോട്ടൽ ക്യാപിറ്റൽ റേസ് ചെയ്യുന്നതിനെയാണ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഈ സോഴ്സസിൽ നിന്നൊക്കെ റേസ് ചെയ്ത ഒരു ടോട്ടൽ എമൗണ്ടിനെയാണ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. ഇവിടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറയുന്നത് എന്താ ഓപ്ഷനിൽ? ആപ്ലിക്കേഷൻ ഓഫ് പ്ലാനിംഗ് ആൻഡ് കൺട്രോൾ ഫംഗ്ഷൻ ടു ദ ഫിനാൻസ് ഫംഗ്ഷൻ. ദെൻ ഫിനാൻഷ്യൽ പ്ലാനിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിസൈഡിങ് ഇൻ അഡ്വാൻസ്, അഡ്വാൻസ് ആയിട്ട് പ്ലാൻ ചെയ്യുക, ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്യുന്നതാണ്. ദെൻ ക്യാപിറ്റലൈസേഷൻ, ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ടോട്ടൽ എമൗണ്ട് റേസ് ചെയ്തതാണ്, അതായത് ഡിഫറെൻ്റ് സോഴ്സസിൽ നിന്ന് റേസ് ചെയ്ത ടോട്ടൽ ക്യാപിറ്റലാണ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത്. ക്വാണ്ടം ഓഫ് ഫണ്ട്സ് റിക്വയർഡ് ഫോർ ദ ബിസിനസ്. ദെൻ അടുത്തത് ക്യാപിറ്റൽ സ്ട്രക്ചർ. ക്യാപിറ്റൽ സ്ട്രക്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോങ് ടൈം സോഴ്സസ് ഓഫ് ഫണ്ട്സ് ആണ്, അതായത് ഡെറ്റ്, ഇക്വിറ്റീസ്, റീറ്റെയിൻ ഏർണിങ്സ് ഒക്കെയാണ് ലോങ് ടൈം സോഴ്സസ് ഓഫ് ഫണ്ട്സ് എന്ന് പറയുന്നത്. സോ തേർഡ് ഓപ്ഷൻ ആണ് കറക്റ്റ്. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തത് ക്യാപിറ്റൽ സ്ട്രക്ചറിനെ കുറിച്ച് MCQs ആണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു.